Raji Prakhyapanathinu Shesham Kairali Newsinodu Prathikaricha Anil K. Antony Dillil Ninnu R. Achyuthan Thayyaraakkiya Report. TT സൃഷ്ടിച്ച വിവാദങ്ങൾക്ക് പിന്നാലെ കോൺഗ്രസിന്റെ എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും രാജിവെച്ച എ.കെ. ആന്റണിയുടെ മകൻ അനിൽ കെ. ആന്റണി ഇപ്പോൾ കൈരളി ന്യൂസിനോട് ചേരുന്നുണ്ട്. ഈ ഒരു പെട്ടെന്നുള്ള രാജി അതിലേക്ക് നയിച്ച തീരുമാനം എന്തായിരുന്നു? ഇന്ന് രാവിലെ കെപിസിസിയുടെയും എഎസ്സിയിലും ഞാൻ ഡിജിറ്റൽ മേഖലയിൽ വഹിക്കുന്ന എല്ലാ പദവികളിൽ നിന്നും ഞാൻ രാജിവെച്ചു. ഇന്നത്തെ സാഹചര്യത്തിൽ എനിക്കും കോൺഗ്രസ് പാർട്ടിക്കും നല്ലത് അതാണെന്ന് എൻ്റെ മനസാക്ഷിക്കനുസരിച്ച് എനിക്ക് വളരെ വ്യക്തമായ ബോധ്യമുള്ളത് കാരണമാണ് ഞാൻ അത് ചെയ്തത്. കാര്യം കഴിഞ്ഞ 24 മണിക്കൂറിൽ സംഭവിച്ച ഒരുപാട് സംഭവവികാസങ്ങൾ അതൊട്ടും നല്ലൊരു പ്രവണതയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇതിൻ്റെ മറ്റൊരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷേ അതിന് ഞാൻ വിശദീകരണത്തിനൊന്നും ഞാൻ പോകുന്നില്ല. പക്ഷേ ഇന്നലെ രാവിലെ ഞാനൊരു ട്വീറ്റ് നടത്തി. ആ ട്വീറ്റിൽ തെറ്റായ ഒന്നും ഞാൻ കാണുന്നില്ല. ഞാൻ പറയുന്നത് ആ ട്വീറ്റിൽ 1000% ഞാൻ ചെയ്ത ഞാൻ പറയുന്ന ഒരു കാര്യത്തിലും ഒരു തെറ്റും ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. അതിൽ വളരെ വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട്, ബി ജെ പി എന്നുള്ള പാർട്ടിയുമായിട്ട് എനിക്ക് ഒരുപാട് രാഷ്ട്രീയ വ്യത്യാസങ്ങളുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ പ്രത്യേകിച്ച് ഇന്ത്യയിലെ പരമാധികാരം, ഇന്ത്യയുടെ അഖണ്ഡത, ഇന്ത്യയിലെ ദേശതാല്പര്യങ്ങൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ രാഷ്ട്രീയത്തിന് അതീത പാർട്ടിക്ക് അതീതം അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന് തന്നെ അതീതമാണ് രാഷ്ട്രീയ താല്പര്യങ്ങളെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇന്ത്യയിലെ 130 കോടി ജനങ്ങളിൽ 99% അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ വിശ്വാസവും. അപ്പോൾ ഇങ്ങനെയൊരു വളരെ ന്യൂട്രലായിട്ടുള്ളൊരു ട്വീറ്റ് ഇട്ടപ്പോൾ ഇതിനെ വളച്ചൊടിച്ച് ഇതിനെ മറ്റൊരു രീതിയിൽ ചിത്രീകരിച്ച് അതിനെ വെച്ച് പിന്നെയും ഒരു റൗണ്ട് സൈബർ ആക്രമണം, ഇതെല്ലാം എവിടെ നിന്നാണ് വരുന്നതെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ഇത് പാർട്ടിയിലെ ചിലയിടത്തുങ്ങളിൽ നിന്ന് തന്നെയാണ് ഇത് വരുന്നത്. ഒരു ട്വീറ്റ് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഇപ്പം ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ ഗുണ്ടായുസം കാണിച്ച് ഇതുപോലെ അസഭ്യം പറഞ്ഞ് ഇങ്ങനെ ഏറ്റവും സംസ്കാരശൂന്യരായ ഒരു പറ്റം അണികളും ചില നേതാക്കളുടെയും ഒരു കൂടാരമായി ഇന്ന് കോൺഗ്രസ് മാറി. ഇങ്ങനത്തെ ഒരു കൂടാരത്തിൽ എന്നെ പോലെ ഒരാൾ, ഞാൻ അമേരിക്കയിലെ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം നേടി, അത് കഴിഞ്ഞ് MITയിൽ പോയി അവിടെ അന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ ഹയർ സർട്ടിഫിക്കേഷൻ നേടി, എന്നെ പോലത്തെ ഒരാൾക്ക് ഇതുപോലെയുള്ള ഇങ്ങനെയുള്ളവരുടെ കൂടെ പ്രവർത്തിക്കാൻ എനിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഇത് കാരണമാണ് ഞാനിന്ന് രാജിവെച്ചത്. ഒരു കാര്യം ചോദിച്ചോട്ടെ, നേരത്തെ തന്നെ ഈ സംഘപരിവാറിനെ പിന്തുണയ്ക്കുന്ന രീതിയിലുള്ള പ്രസ്താവന KPCC അധ്യക്ഷൻ കെ സുധാകരൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. പക്ഷേ അദ്ദേഹം ഇത്തരത്തിലൊരു താങ്കൾ പറയും പോലെ ഒരു സൈബർ ആക്രമണമോ അല്ലെങ്കിൽ പാർട്ടി അദ്ദേഹത്തിന് എതിരെ കർശന നടപടികളോ ഒന്നും സ്വീകരിക്കുന്നത് ഉണ്ടായിട്ടില്ല. പക്ഷേ താങ്കളുടെ ഒരു പോസ്റ്റിന്മേൽ ഇത്തരത്തിലേക്ക് കോൺഗ്രസ്സിലെ ഒരുപറ്റം നേതാക്കൾ താങ്കൾക്കെതിരെ തിരിയുന്നു, അതിലൊരു ഈ പറഞ്ഞ നടപടികളിലേക്ക് കടക്കാൻ ഒരുങ്ങുന്നു, അപ്പോൾ ഇതിനെങ്ങനെ നോക്കിക്കാണുന്നു? ഇനിയിപ്പോൾ നടപടിയെടുക്കാൻ ഞാനിപ്പോൾ എൻ്റെ റോളുകളെല്ലാം ഞാൻ രാജിവെച്ച് ഞാൻ എൻ്റെ പ്രൊഫഷണൽ വർക്കുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇനി എന്ത് നടപടിയുടെ കാര്യമാണ് പറയുന്നത്? ആരുടെ ഇവരുടെ നടപടിയെല്ലാം ഞാൻ ഇപ്പം ഈ ചവറ്റുകുട്ടയിലേക്ക് പോകാൻ പോകുന്ന പേപ്പറിൻ്റെ വാല്യൂ പോലും ഞാൻ കാണുന്നില്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ ഒരു പ്രാധാന്യമുള്ളൊരു നേതാവാണ് എ.കെ. ആന്റണി. അപ്പോൾ അദ്ദേഹവുമായി കൂടിയാലോചിക്കാതെ ഈ ഒരു തീരുമാനത്തിലേക്ക് കടന്നത് ഒരു പക്വമാണ് എന്ന് ഇപ്പോഴും തോന്നുന്നുണ്ട്? ഈ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച് തുടങ്ങിയത് ഞാൻ അദ്ദേഹത്തിനോട് ആലോചിച്ചിട്ടല്ല. ഞാൻ പറഞ്ഞല്ലോ, അന്നും ഡോക്ടർ ശശി തരൂരും അപ്പോൾ ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രനും ശ്രീ അഹമ്മദ് പട്ടേലും ഒക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പ്രവർത്തിച്ച് തുടങ്ങിയത്. അത് അദ്ദേഹത്തിന് ഞാൻ പ്രവർത്തിക്കണമെന്ന യാതൊരു ആഗ്രഹം പോലും ഇല്ലായിരുന്നു. ഞാൻ ഇത് എൻ്റെ ഇങ്ങനെയുള്ളവരൊക്കെ പറഞ്ഞിട്ട് ഞാൻ പ്രവർത്തിച്ച് തുടങ്ങിയതാണ്. അത് കാരണം തന്നെ ഞാൻ അദ്ദേഹം എനിക്ക് പ്രവർത്തിക്കാനുള്ള എല്ലാ ഫുൾ ഫ്രീഡവും തന്നിട്ടുണ്ട്. എൻ്റെ ഡിസിഷൻസ് എല്ലാം എൻ്റെ മനസാക്ഷിക്കനുസരിച്ചെടുത്താണ് ഞാൻ ശീലിച്ചിട്ടുള്ളത്. അതാണ് ഇപ്പോഴും ഞാൻ ചെയ്യുന്നത്. ഈ ഇപ്പോൾ മറ്റൊരു കാര്യം, ശശി തരൂർ MPയുടെ കേരളത്തിലെ പര്യടനം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കൂട്ടം കോൺഗ്രസ് നേതാക്കൾ തന്നെ അദ്ദേഹത്തിനെതിരെ രംഗത്ത് വരുന്നുണ്ട്. ആ ഒരു രാഷ്ട്രീയ, ഈ നേരത്തെ സൂചിപ്പിച്ച അതേ രാഷ്ട്രീയ സാഹചര്യം, ഡോക്ടർ ശശി തരൂർ ഇന്ത്യയിലും കേരളത്തിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹം പറഞ്ഞ കാരണമാണ് ഞാൻ കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച് തുടങ്ങിയത് തന്നെ. അദ്ദേഹം ഇന്ന് ചെയ്യുന്ന കേരളത്തിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എൻ്റെ പൂർണ്ണ പിന്തുണയുണ്ട്. അദ്ദേഹം കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ എൻ്റെ വപ്പയുൾപ്പെടെ എല്ലാവരും മറ്റു സ്ഥാനാർത്ഥിയെ പിൻവലിച്ചപ്പോൾ തോൽക്കുമെന്ന് അറിയാത്ത പോലും ഞാൻ ഡോക്ടർ തരൂർജീനെ പിന്തുണച്ചത് അദ്ദേഹത്തിന് മാറ്റത്തിൻ്റെ ഒരു രാഷ്ട്രീയം കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ്. ആ വിശ്വാസം എനിക്ക് ഇന്നുമുണ്ട്. കേരളത്തിൽ ഇപ്പോഴുള്ള നേതാക്കളെക്കാളും ഒരു സാന്നിധ്യം തരൂരിന് സൃഷ്ടിക്കാൻ കഴിയുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും.
നിലവിലുള്ള ഈ രാഷ്ട്രീയ കേരളത്തിലെ നേതൃത്വങ്ങളെക്കാളും ഒരു ഇടപെടൽ തരൂരിന് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുമെന്ന് കരുതുന്നുണ്ടോ? കേരളത്തിൽ പ്രഗത്ഭരായ ഒരുപാട് കോൺഗ്രസ് നേതാക്കളുണ്ടെങ്കിലും ഡോക്ടർ ശശി തരൂർ, അദ്ദേഹം ഏതാനും വോട്ടുകൾക്ക് യു എൻ ജനറൽ സെക്രട്ടറി സ്ഥാനം തോറ്റുപോയ ഒരു വ്യക്തിയാണ്, വിശ്വപൗരനാണ്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പാർലമെൻറ്റേറിയൻസിലൊന്നാണ്. അദ്ദേഹത്തിനെ പോലത്തെ ഒരാൾക്ക് തീർച്ചയായിട്ടും കേരളത്തിലെ രാഷ്ട്രീയം മാറ്റിമറിക്കാൻ സാധിക്കും, മറ്റാരെ കഴിഞ്ഞും സാധിക്കും. ഭാവി രാഷ്ട്രീയത്തെ പറ്റി എന്തെങ്കിലും തീരുമാനമെടുത്തിട്ടുണ്ടോ? ഒരു തീരുമാനവും എടുത്തിട്ടില്ല. കാര്യം ഇന്ന് രാഷ്ട്രീയത്തിനെ കുറിച്ച് പോലും ഞാൻ ചിന്തിക്കുന്നില്ല. ഞാൻ എൻ്റെ പ്രൊഫഷണൽ കരിയറിനെ കുറിച്ച് മാത്രമേ ഇന്ന് ചിന്തിക്കുന്നുള്ളൂ. എന്തായാലും അനിൽ കെ ആൻ്റണി വ്യക്തമാക്കിയിരിക്കുന്നത് ഈ ഒരു കോൺഗ്രസ്സിലെ ഒരു കൂട്ടം സംസ്കാര ശൂന്യരാണ് ഈ പാർട്ടി ഇപ്പോഴും ഇത്തരത്തിലൊരു വിവാദങ്ങളിലേക്ക് കടത്തിവിടുന്നത്. ഒപ്പം അദ്ദേഹത്തിൻ്റെ ഭാവി രാഷ്ട്രീയത്തെ പറ്റി ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്നുള്ളതും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഗോപി കടവല്ലൂരിനൊപ്പം ആർ അച്യുതൻ, കൈരളി ന്യൂസ്, ദില്ലി.